വെൽക്കം ബാക്ക് മൈ ന്യൂ എപ്പിസോഡ്. ഇന്ന് ഞാനുള്ളത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ന്യൂസിലൊക്കെ ഒരു വിമാനം ഉണ്ടാക്കിയ ആൾ ബൈക്കിൻ്റെ എഞ്ചിൻ കൊണ്ട് ഉണ്ടാക്കിയ, അതും പൾസറിൻ്റെ ഒരു വിമാനം ഉണ്ടാക്കിയ അവിടെ ഉള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ബാക്കിൽ തന്നെ ഉണ്ട്. മൂപ്പരെ തരുന്ന എൻ്റെ നാടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, ഒരു 10-15-20 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ എന്തായാലും പുള്ളിനെ കണ്ട് പരിചയപ്പെടാനൊക്കെ വെച്ചിരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പുള്ളിനെ കാണാൻ പോയിട്ട്. ഓക്കെ, നിങ്ങളൊക്കെ എവിടെ ഉള്ള ആൾക്കാരാ? നമ്മൾ കോഴിക്കോട്. നമ്മൾ വിമാനം കാണാൻ വേണ്ടി വന്നു. കാണാനായിട്ട് വന്നതല്ലേ? ഓക്കെ ഓക്കെ, ശരി ശരി. അപ്പോൾ നമ്മളുള്ളത് നമ്മളെ വിമാനം ഉണ്ടാക്കിയ യഹിയബായിൻ്റെ അടുത്താണ്. യഹിയബായി പിന്നെ ഒരു വലിയൊരു സ്വപ്നമായിരുന്നു തോന്നുന്നു അല്ലേ, ഒരു വിമാനം. ഇതിപ്പോൾ പിന്നെ എത്ര കൊല്ലമായി വിമാനം ഉണ്ടാക്കിയിട്ട്? 5 വർഷം കഴിഞ്ഞു. 5 വർഷം നല്ലതായി. അല്ല, ഉണ്ടാക്കിട്ടോ? പണി തുടങ്ങിയിട്ട് 5 വർഷമായി. അത് ശരി, നീണ്ട 5 വർഷങ്ങളെ കൊണ്ട് ഉണ്ടാക്കിയതാ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഫൈനലായിട്ട് ഇപ്പോൾ കഴിഞ്ഞപ്പോഴാണ്? ഫൈനലായിട്ട് കഴിഞ്ഞപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ. നിങ്ങൾ ശരിക്കും ഈ ഷെഡൊക്കെ നിങ്ങൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയാന്ന് പറഞ്ഞു. ബേസിക്കലി എനിക്ക് തോന്നുന്നു നിങ്ങൾ ഈ വണ്ടികളൊക്കെ ആയിട്ട് ബന്ധമുള്ള വർഷാപ്പണിക്കാരാണ് തോന്നുന്നല്ലേ? അങ്ങനത്തെ പണി അങ്ങനെ എടുക്കലൊന്നുമില്ല. അവനാന്റെ പണികൾ എടുക്കലുണ്ട്. ഇനി ജെസിബിന്റെ പണിയായാലും അതേമാതിരി ടിപ്പർ ആയാലും വെൽഡിങ് ആയാലും പണിയായാലും, അതായത് അന്തിമ ഘട്ടത്തില് ആരും ഇല്ലെങ്കിൽ ഞാൻ എടുക്കും. അന്തിമ ഘട്ടത്തില്. അത് ശരി. അപ്പൊ അങ്ങനെയാണ് നിങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു പ്രചോദനം നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായത്? പ്രചോദനം എന്ന് പറഞ്ഞാൽ നമുക്ക് വാഹനങ്ങൾ വലിയ ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ വിമാനം ഭയങ്കര ഇഷ്ടം തന്നെയാണ്. ഇത് പക്ഷെ ഇങ്ങനെ വിമാനം ഉണ്ടാക്കുമ്പോൾ നമ്മൾ അതിന് കൂടുതൽ പല പിന്നെ എന്താ പറയാ, നമ്മളെ പല നിയമങ്ങളും ഇല്ല. വിമാനം പറത്താണ്, റൺവേ വേണം, പിന്നെ അതിൽ നിയമം അതൊക്കെ വേണം. അതിനെ പറ്റി അന്വേഷിച്ചോ? അതിനെ പറ്റി അന്വേഷിക്കാൽ കൂടുതലായിട്ട് നമ്മൾ അന്വേഷിച്ചിട്ടില്ല. ഇല്ല. അപ്പൊ നമുക്കിതിന് ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ് ആളുകളൊക്കെ പറയുന്നത്. എന്തായാലും നമ്മളൊരു ആഗ്രഹമല്ല അല്ലേ? അതെ അതെ. അപ്പൊ ആഗ്രഹം പൂവണിക്കാന്നാണ് നമ്മൾ ഏറ്റവും വലുത്. അതന്നെ. എന്തായാലും നമ്മൾ ഈ നാട്ടിൽ തന്നെ ഒന്ന് പൊന്തിക്കാലോ അല്ലേ? പക്ഷെ അത് മാത്രല്ല, നമ്മളെ കരിപ്പൂർ എയർപോർട്ട് വരുന്നതിന്റെ മുമ്പ് സ്ഥലം നോക്കിയത് ഇവിടെ ഈ ഏരിയയാണ്. ഇതൊക്കെ നിങ്ങളെ സ്ഥലമാണോ? ഇത് നമ്മളെ ഫാമിലിന്റെ ആണ്. ഇത് മുത്താബത്തിന്റെ സ്ഥലം തന്നെ. ശരി. ശരിക്കും നിങ്ങളെ പണി ഇങ്ങനെ ഈ ഹാർഡ്വെയർ അല്ല, പിന്നെ ഇൻഡസ്ട്രിയൽ അല്ല, അങ്ങനത്തെ പണിയില്ല. നമുക്ക് കോറിന്റെ പരിപാടിയൊക്കെ ആയിട്ട്. ഓക്കെ ഓക്കെ. അപ്പൊ ഇതിപ്പോ എത്ര ദിവസമായി ഇതിന്റെ പണി കഴിഞ്ഞിട്ട്? ഇപ്പൊ അത് ഒരു 4 ദിവസമായിട്ടുള്ളൂ ജോയിന്റ് ആക്കിയിട്ട്. അപ്പൊ തന്നെ പേപ്പറുകാരൊക്കെ ഇങ്ങനെ അറിഞ്ഞു, ന്യൂസുകാരെന്ന് പറഞ്ഞാല് നമ്മളിത് അരീക്കോട് GK എന്നാണ് ഇതിന്റെ പൾസർ വാങ്ങിയത്. വണ്ടിനോട് വാങ്ങിയൊക്കെ ആണല്ലേ? പൾസറിന്റെ എഞ്ചിനാണ് ബൈക്ക് പൾസർ. അപ്പൊ ഓലെടുത്ത് ഏതോ ഒരു യൂട്യൂബർമാരുണ്ട്, അങ്ങനെ വൈകുന്നേരം ഇങ്ങനെ സംസാരിക്കുന്നതിന്റെ ഇടയില് മുമ്പിൽ പറഞ്ഞിങ്ങനെ അതൊരു പിന്നെ അതേമാതിരി ചെമ്പാമ്പില് ഇങ്ങനെ ഒരു വിമാനം ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ പോലെ പിറ്റിയാന്ന് തന്നെ ഇവിടെ വന്നു. അങ്ങനെയാണ് ഇത് പുറത്ത് വരുന്നത്. ഇത് 2 മാസം കൂടി കഴിഞ്ഞിട്ട് ഇത് പുറത്ത് ഇറക്കാൻ വിചാരിച്ചിട്ടുള്ളൂ. എന്താ വെച്ചാൽ ഈ മഴയും കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങിയതിന്റെ ശേഷം നമ്മൾ റൺവേ പറഞ്ഞാൽ ധാറിട്ടതോ അല്ലെങ്കിൽ കോൺക്രീറ്റോ ഒന്നും ചെയ്ത റൺവേ എല്ലാം ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത്. നമ്മൾ മണ്ണുകൊണ്ട് നിരത്തിയിട്ടാണ്. അപ്പൊ മഴ വരുമ്പോ അതൊന്നും കൂടി നിരത്തിയാൽ അതൊന്നും കൂടി ചളിയാകാന്നല്ലാതെ അതുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പൊ ആ ഒരു നിലക്ക് 2 മാസം കൂടി കഴിഞ്ഞിട്ട് പുറത്തിറക്കാന്നുള്ളതാണ് നമ്മൾ ഇറക്കുമ്പോ പിന്നെ ചാനലുകാർ എല്ലാരും വിളിക്കണം എന്നുള്ളത് നമ്മളെ മനസ്സിലുള്ള. ഇത് ഇല്ല, ഇപ്പൊ ഒരു 1.5-2 മാസം കഴിഞ്ഞിട്ട് ഇനി നമ്മള്. അപ്പൊ നിങ്ങൾക്ക് ഇത് ഇങ്ങനെ പൊന്തിച്ച് പറക്കാന്നുള്ള ഒരു കോൺഫിഡന്റ് ഉണ്ട്. ഓക്കെ. അപ്പൊ അത് പക്ഷെ അതിനിപ്പോ പഠിക്കൊക്കെ വേണ്ട, നമ്മളത് പൊന്തിച്ച് അതിന്റെ പഠിക്കണം. അത് 2-3 ദിവസമായിട്ട് ഇത് നമ്മള് നിലത്ത് കൂടെ ഓടിച്ചിട്ട് തന്നെ അതിനൊരു പഠിത്തമുണ്ട്. അപ്പൊ അതിനാരെങ്കിലും സമീപിക്കുക അങ്ങനെ അല്ല, അതൊക്കെ അല്ല, അഥവാ ഇനിയിപ്പോ പൊന്തിച്ച് നിങ്ങൾ നല്ല രീതിയിൽ പറ്റി എന്തെങ്കിലും സംഭവിക്കുക, നമുക്ക് നമ്മളെ സേഫ്റ്റി നോക്കണ്ടേ? അതാണെങ്കിൽ നമ്മളെ അത് നോക്കണ്ടേ? അതിന് നമ്മളത് ഒറ്റടിക്ക് അങ്ങനെ പൊന്തിണെങ്കിലും പൊന്തിക്കൂല. നമ്മളെ കയ്യിൽ ഒതുക്കണ്ടെങ്കിൽ മാത്രമേ പൊന്തിക്കലും. അപ്പൊ അതിന് ട്രെയിനിങ് ഒക്കെ ഇനി എടുക്കണം. അത് ട്രെയിനിങ് ഒക്കെ എടുക്കണം. ഓക്കെ. ആദ്യം ഇതിന്റെ ഒരു ഭാഗമായിട്ട് ഇതൊക്കെ ചെയ്തല്ലേ? ഓക്കെ. ഇനി നമുക്ക് എന്തായാലും അതിന്റെ അടുത്തേക്ക് പോവാം. നമ്മളെ പൾസറിന്റെ എഞ്ചിനാണിത്. പൾസർ പുതിയ പൾസറിൽ സെക്കൻഡ് ഹാൻഡ് പൾസർ നിങ്ങൾ വാങ്ങിയത് അല്ലേ? ഓക്കെ. 150cc 150 മതിയോ? മതി. ഓക്കെ. പ്രൊപ്പല്ലർ നിങ്ങൾ എന്തോ ഉണ്ടാക്കിയതാ? മഹാഗണി അല്ലേ? നമുക്ക് എന്തായാലും സ്റ്റാർട്ടാക്കി കൂടെ അല്ലേ? അത് മതി, അതൊക്കെ മതി. ഇതിപ്പോ സീറ്റുകൾ ഏതോ പിന്നെ കാറിന്റെ സീറ്റാണല്ലോ അല്ലേ? നാനോന്റെ സീറ്റ്. ടയറോ? ആക്റ്റീവ് അല്ലേ? ഇതിപ്പോ സീറ്റ് നിങ്ങൾ വാങ്ങി അടിച്ചായിരിക്കും അല്ലേ? ഇലക്ട്രിക് ഓട്ടോന്റെ സിസ്റ്റം ആണല്ലേ? അപ്പൊ ഇതിനിപ്പോ ഇവിടെ മാത്രം ഇപ്പൊ എഞ്ചിൻ മതി അല്ലേ? ബാക്കി ബാക്കില് തിരിക്കാനുള്ള സാധനങ്ങൾ അല്ലേ? ഒരാൾക്കല്ലേ ഇരിക്കാൻ പറ്റുള്ളൂ?
രണ്ടാൾക്ക് പോവാം അല്ലേ? രണ്ടാൾ ഇരിക്കണം അല്ലേ ശരിക്കും? ഓക്കെ മക്കള് ഇതൊക്കെ നമ്മളിവിടെ ഉള്ള മക്കളാണ്. എന്താ നമ്മളെ പേര്? റിസുവ. ആ അഹിയാൻ ഇത് നമ്മളിവിടെ ഉള്ളതാണ് കേട്ടോ. മോനെ പേരെന്താ? ഇഷാൻ. മോനോ? ഷാദിൽ. നിങ്ങളൊക്കെ പറക്കാനുള്ള ആൾക്കാരാ? അപ്പോൾ നമ്മൾ 5 വർഷം എടുത്ത് അല്ലേ? 5 വർഷം എടുത്തിട്ടാണ് ഇതിൻ്റെ പണി അല്ലേ? 5 വർഷം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വരുമായിരുന്നു ഇടയ്ക്ക്. പക്ഷെ ഇൻഡസ്ട്രിയിൽ സാധനം എല്ലാം കൂടി ഉള്ള ഒരു ടൈം നിങ്ങൾ മെല്ലെ സ്ലോ ഒരു സ്വപ്നം അല്ലേ? ഇപ്പോഴാ പോവാണ് ഞാന്നുള്ളൂ അല്ലേ? ഓക്കെ. അപ്പം ഇതിൻ്റെ സ്റ്റെയറിങ് അതാണ് ഇതാ കാലോണ്ടാ അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ഭയങ്കര സംഭവം കേട്ടോ. പാൻറ് കീറുമോ? നല്ല സുഖമുണ്ടല്ലേ ഇരിക്കാന്? കറക്റ്റ് ആ ഒരു അപ്പൊ ഇതിൽ ഇങ്ങനെ നമ്മളിങ്ങനെ പിടിക്കുന്ന സംഭവം ഉണ്ടാവില്ലേ? അതില്ല, ജസ്റ്റ് ഇത് ഇവിടെയാണ് പിടിക്കുക അല്ല ഇങ്ങനെ. ഇത് ഇതെപ്പോഴും പിടിക്കോ ഇല്ലല്ലോ? അതേമാതിരി അതിന്റെ ക്ലച്ച് ആണ്, ബ്രേക്ക് ആണ്, ഇതിന്റെ പ്രവർത്തനമൊക്കെ ചെയ്യണ്ടേ? ശരി. ഇതാണ് ഇതിപ്പോ നമ്മള് ആക്സിലേറ്റർ അല്ലേ? ആക്സിലേറ്റർ ഗിയർ ഇതിന്റെ മുകളിലാണ് നമ്മൾ അതിന്റെ പരിപാടികൾ. ഓക്കെ. ടയറുകൾ എന്തിന്റെ ആക്റ്റീവന്റെ ടയറാണല്ലേ? ആക്റ്റീവ് ടയർ. അത്യാവശ്യം എത്ര മീറ്റർ അത് വരുന്നത്? ഇത് 6 മീറ്റർ. 6 മീറ്റർ അല്ലേ? 3 മീറ്റർ. ഇരിക്കാനൊക്കെ നല്ല സുഖം കേട്ടോ. ഞാൻ കിടന്നുറങ്ങാൻ തോന്നുന്നുണ്ട്. ഒരു സീറ്റ് കൂടി സജ്ജീകരിച്ച 2 വെക്കില്ലേ? സൈഡിക്ക് നമുക്ക് ലേശം കൂടി ഇതാക്കി കഴിഞ്ഞാൽ അങ്ങോട്ട്. കുട്ടിക്കൊണ്ടാവാൻ തോന്നുന്നല്ലേ? അപ്പൊ നമുക്ക് ബാക്കോട്ട് ആക്കിയിട്ടൊന്ന് ഓടിക്കാം അല്ലേ? ഉണ്ടെങ്കിൽ നമുക്കൊന്നുകൂടി എളുപ്പമാണെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പൈലറ്റ് കയറി സ്റ്റാർട്ടാക്കണം കേട്ടോ. സ്റ്റാർട്ടാക്കി പുള്ളി ഇതിൻ്റെ വാലിൻ്റെ മുകളിൽ കണ്ട ഒരു ലൈറ്റ് കാണിച്ചിട്ട് ഗ്രീൻ ലൈറ്റ് കണ്ടോ? നല്ല രസമുണ്ടല്ലേ കാണാൻ. ഞാൻ അതൊന്ന് അവിടെ നിർത്തുന്നേ ജവാദേ, അവിടുന്ന്
ഉണ്ട് എല്ലായിടത്തും ചളി കേട്ടോ. കണ്ടില്ല, ടയർ ചളി കുടുങ്ങി മൂവ് ചെയ്യുന്നില്ല. അപ്പോൾ അതാണ് അവിടെ കുടുങ്ങിയത്. എന്തായാലും ഗ്രൗണ്ട് പോയിട്ടും വലിയ കാര്യമൊന്നുമില്ല. നമുക്കിങ്ങനെ അടിയിൽ കൂടി റൗണ്ട് ചെയ്ത് കളിക്കാനേ പറ്റുള്ളൂ. കാരണം ഇത് പറക്കാനൊക്കെ അനുമതിയൊക്കെ വേണം. അപ്പോൾ അതൊക്കെ ആയിട്ട് നമുക്കൊന്ന് അടിപൊളിയായിട്ട് വീണ്ടും ഒരിക്കൽ കാണാം കേട്ടോ. കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേര് കണ്ടില്ല, ഇതൊക്കെ കാണാൻ വന്നവരാണ്. നേരത്തെ വന്നപ്പോഴും കണ്ട്. അങ്ങനെ മൂപ്പര് നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് അവിടെ നിന്ന് ഇവിടെ വരെ എടുത്താണ്. കാരണം ഗ്രൗണ്ടിൽ നിന്നാണെ കുറച്ചുകൂടി പോകാൻ പറ്റുള്ളൂ, പിന്നെ പൊന്തിക്കാനും പറ്റില്ല. അപ്പോൾ എന്തായാലും ചളി ബിളിയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ കണ്ട് കയറി ഇരുന്ന് ഭയങ്കര ഹാപ്പിയായി. ശരിക്കും ഗ്ലൈഡറിൻ്റെ ഒക്കെ ലുക്ക് ഉണ്ട് സാധനം അല്ലേ? ഗ്ലൈഡറിൻ്റെ ഒക്കെ ഉപകാരം ഇങ്ങനെ കാക്കി. അപ്പോൾ എന്തായാലും അതിൻ്റെ പരിപാടി അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വിളിക്കാം. അപ്പം എന്തായാലും പെട്ടെന്നുണ്ടാവോ? പെട്ടെന്നുണ്ടാവും. അവിടെ ഗ്രൗണ്ട് ഒന്നല്ലേ? ഓക്കെ ഫ്യൂച്ചർ പരിപാടികളല്ലേ? ബാക്കി ഇതിനെപ്പറ്റി എങ്ങനെ പറത്താനുള്ളത് അനുമതി ചോദിച്ചാൽ അതിനെ പറ്റി എന്താ കിട്ടിയ? നമ്മൾ തേടുന്നുണ്ട്, കിട്ടുമോ നോക്കുക. നമ്മൾ അത്രയല്ലേ പറയാം. നമുക്ക് ഇവിടുന്ന് പറഞ്ഞു നിൽക്കാമല്ലോ അല്ലേ? അതെ എന്നാലും ഇത് വൈകൊക്കെ ഒന്ന് ഫേമസ് ആവാൻ പറ്റിയല്ലോ. നിങ്ങൾക്ക് എങ്ങനെ ഇതിനെ പറ്റിയുള്ള ഐഡിയകളൊക്കെ കിട്ടിയത്? ചെറുപ്പകാലം മൊത്തത്തിലൊരു ഐഡിയ ഉള്ള ആൾ തന്നെയാണ്, ഇതായിട്ടല്ല. ചെറുപ്പകാലത്തില് അങ്ങനത്തെ പഠിച്ചിട്ടുള്ള ഇതാണോ അതല്ലെങ്കിൽ പഠിച്ചിട്ടുള്ളതും പഠിച്ചിട്ടില്ലാത്തതുമായിട്ടുള്ള ഐഡിയ? അതല്ല രസം. അതല്ല ഈ ഒരു ഇത് നിങ്ങൾ സ്വന്തം ഉണ്ടാക്കിയെന്നല്ല പറഞ്ഞത്. ഇത് മൂപ്പര് സ്വന്തം ഉണ്ടാക്കിയാട്ടോ. സ്വന്തം എത്ര ടൈം എടുത്ത്, എത്ര കാലം എടുത്ത്? ഒരു കൊല്ലം കൊണ്ടല്ലേ? വേറെ ആരെയും പൈസ കൊടുക്കാണ്ടൊക്കെ ഉള്ള പരിപാടിയാണോ? അങ്ങനെയൊന്നുമില്ല അല്ലേ? ഒരാഗ്രഹം അല്ലേ? ആയിക്കോട്ടെ. ഇത് കല്ല് വെട്ട് കൊയ്യാൻ തോന്നുന്നല്ലേ? ഇതാണ് നിങ്ങളെ ഗോഡൗൺ അല്ലേ? മുക്കാൽ ഭാഗം പണിയെടുത്ത് അല്ലേ? അപ്പോൾ ഏതായാലും ഈ കൊറോണ സമയമാകുമ്പോൾ ഒന്നുകൂടി സ്പീഡായിട്ടുണ്ടാവും അല്ലേ? കൊറോണ സമയത്ത് സ്പീഡ് ആയിട്ടില്ല. ഇല്ല, നമുക്ക് ഇതിന്റെ എന്തെങ്കിലും ഒരു നെട്ടോ പോട്ടോ വാങ്ങാൻ കിട്ടിയിട്ടില്ലല്ലോ. ഇല്ല. ഓക്കെ, അപ്പോൾ അത് ശരി. അപ്പോൾ കൊറോണ ആയപ്പോഴാണ് ഇന്ന് സ്ലോ ആയത് അർത്ഥം ആണല്ലേ? കൊറോണയിൽ ഇതിന്റെ വർക്ക് കാര്യമായിട്ടൊന്നും നടന്നിട്ടില്ല ആണല്ലേ? എന്നാലും പെട്ടെന്ന് തന്നെ പരിപാടികളൊക്കെ ഒന്ന് സെറ്റ് ആവട്ടെ വിചാരിക്കാം. എന്തായാലും ഈ മാസം ഉണ്ടാവും? ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസം. അപ്പോൾ നമുക്ക് വെയിറ്റ് ആൻഡ് സീ അല്ലേ? അപ്പോൾ നമുക്ക് അന്ന് കാണാം. ഓക്കെ, അപ്പോൾ വലിയ ഉപകാരം. ഓക്കെ, അഹിയാന അങ്ങ് കയറണ കയറിക്ക. ഇത് ചിരിക്കിന പേടിയാ. അങ്ങനെ നമ്മളിതിനോട് വിട പറയുകയാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ നല്ല വീഡിയോകൾ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.